എല്ലാ പ്രിയപ്പെട്ടവർക്ക് യേശുവിൻ നാമത്തിലുള്ള വന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ ദിവസങ്ങളിലെല്ലാം പ്രൈസ് ജനറേഷൻ ചർച്ചിൽ വെച്ച് 8 മണിക്കൂറുള്ള പ്രാർത്ഥന തുടർമാനമായിട്ട് നടക്കുകയാണ് ഓരോ ദിവസവും. ഇപ്പോൾ ഏകദേശം 23 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഓരോ ദിവസം കഴിയും തോറും കുഞ്ഞുങ്ങൾ പ്രവചിക്കുന്നു, വെളിപ്പാടുകൾ കാണുന്നു. യോവേൽ പ്രവചനം പറയുന്നത് പോലെ അന്ത്യകാലത്ത് സകല ജഡത്തിൻ്റെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളെ പുത്രി പുത്രന്മാർ പ്രവചിക്കും, യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും, വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. ഇതെല്ലാം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ബൈബിളിലെ ഓരോ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ അക്ഷരാർത്ഥത്തിൽ സഭയിൽ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇതൊരു ഉണർവായി തീരുവാൻ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. ഇത് നിലനിൽക്കാൻ നിങ്ങളുടെ കൂട്ടായ്മ ആവശ്യമാണ്. ഈ പ്രാർത്ഥന ഇടതടവില്ലാതെ നടക്കുമ്പോൾ ഇടവിടാതെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിച്ച ഓരോ വ്യക്തികളും അനുഗ്രഹിക്കപ്പെട്ട ചരിത്രമാണ് ബൈബിളിലുള്ളത്. ദാവീദ് ഇടവിടാതെ ദൈവമുഖം അന്വേഷിച്ചു. യഹോശഫാത്ത് ഇടതടവില്ലാതെ ദൈവമുഖം അന്വേഷിച്ചു. അബ്രഹാം ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ഇറങ്ങിയവനാണ്. നോഹ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ചുവടുകൾ വെച്ചവനാണ്. ഇവരാരും തോറ്റുപോയില്ല. സങ്കീർത്തനത്തിൽ ദാവീദ് എടുത്തു പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ മുഖത്തോട്ട് നോക്കുന്നവരെല്ലാം അത്ഭുതങ്ങളേക്കാണ്. നമുക്കത് വിശ്വസിക്കാം. വലിയ ദൈവപ്രവൃത്തിക്കായിട്ട് നമ്മെ സമർപ്പിക്കാം. ഇന്നത്തെ ദൈവവചന ധ്യാനങ്ങൾ, ഇന്നത്തെ ആരാധന എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ കേൾക്കുന്ന വചനത്തിൽ തൊട്ടിരിക്കും. നിങ്ങളുടെ ആത്മാ മനുഷ്യൻ ബലപ്പെട്ടിരിക്കും. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പാടി യേശുവിനെ ആരാധിക്കാം. None can compare to you.
matchless worth. Sing to the Ancient of Day. Your kingdom shall reign over all the earth. Sing to the Ancient of Day. None can compare to your matchless worth. Sing to the Ancient of Days. Every tongue in heaven and earth shall declare your glory. Every knee shall bow at your throne. In worship you be exalted, O God, and your kingdom shall not pass away. Every tongue in heaven and earth shall declare your glory. Every knee shall bow at your throne. In worship you'll be exalted, O God, and your kingdom shall not pass away, O Ancient of Days, O Ancient of Days, O Ancient of Days. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം തന്നെ നല്ല ചിന്തകൾ ശേഖരിക്കുക. നമ്മുടെ ഉള്ളിൽ നല്ല ചിന്തകളെ കൊണ്ട് നിറയ്ക്കണം. നല്ല ചിന്തകളെ കൊണ്ട് നിറച്ചില്ലെങ്കിൽ ചീത്ത ചിന്തകൾ വർദ്ധിച്ചു വരാനിടയാകും. 45 സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു. വചനം കൊണ്ട് കവിഞ്ഞാൽ എൻ്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളതായിരിക്കും. എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോൽ പോലെയാകും. ദാവീദ് പറയുകയാണ്. അപ്പോൾ ഹൃദയം മുഴുവനും നമ്മൾ ഓരോ ദിവസവും വചനം കൊണ്ട് നിറയ്ക്കണം. ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാകൊണ്ട് നമ്മൾ ഏറ്റുപറയുമ്പോൾ അത് നമ്മുടേതാകും. യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാകൊണ്ട് ഏറ്റുപറഞ്ഞപ്പോൾ യേശു നമ്മുടെ ഉള്ളിൽ വന്നു. യേശു നമ്മുടേതായി മാറി. അല്ല, നാം യേശുവിൻ്റേതായി മാറി. രണ്ടും ഒന്ന് തന്നെയാണ്. നാം യേശുവിൻ്റേതായി, യേശു നമ്മുടേതായി. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിൽ വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന എന്ത് വേണമെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് തരാം. നാം കർത്താവിലും കർത്താവ് നമ്മിലും. ഇതുപോലെ കർത്താവിലേക്ക് അങ്ങോട്ട് നിറയണം. അതായത് വചനത്തിൽ നിറഞ്ഞു നിൽക്കണം. അല്ലെങ്കിൽ ജഡത്തിൻ്റെ ചിന്തകൾ നമ്മെ സ്വാധീനിക്കും. ജഡത്തിൻ്റെ ചിന്ത മരണം എന്ന് നമ്മൾ വായിക്കുന്നു. ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും. ജഡത്തിൻ്റെ ചിന്ത, നമ്മൾ ജഡത്തിൽ വസിക്കുന്നവരാണ്. നാം ആത്മാവിൽ വളർന്നില്ലെങ്കിൽ നമ്മുടെ ജഡം കയറി വളർന്നിട്ട് ജഡത്തിൻ്റെ ചിന്ത നമ്മെ നയിക്കാനിടയാകും. അതുകൊണ്ട് ജഡം നമ്മെ നിയന്ത്രിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആത്മാവിൽ സ്വർഗീയ വചനങ്ങൾ കൊണ്ട് നമ്മൾ നിറയ്ക്കണം. മത്തായിയുടെ സുവിശേഷം 12 അധ്യായം 34 മുതൽ വായിക്കുമ്പോൾ യേശു പറയുകയാണ്, സർപ്പസന്തതികളെ, അന്നത്തെ പരീശന്മാരെയും ശാസ്ത്രിമാരെയൊക്കെ കർത്താവ് വിളിക്കുകയാണ്. സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലത് സംസാരിപ്പാൻ എങ്ങനെ കഴിയും? രക്ഷിക്കപ്പെടാത്ത, വീണ്ടും ജനന അനുഭവമില്ലാത്ത എല്ലാ മനുഷ്യർക്കും ഉള്ള പേരിത് തന്നെയാണ്. അത് പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും മാത്രമല്ല, രക്ഷിക്കപ്പെടാത്ത എല്ലാം സർപ്പസന്തതിയാണ്. നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ. പാപം ചെയ്ത ആദാമ്യ സന്തതികളെല്ലാം പിശാചിൻ്റെ സ്വാധീന വലയത്തിലാണ്. പാപം ചെയ്യുന്നത് കൊണ്ട് പിശാചിൻ്റെ മക്കളെന്ന് തെളിയിക്കുകയാണ്. പാപം ചിന്തിക്കുന്നു, പാപം സംസാരിക്കുന്നു. അപ്പോൾ സർപ്പസന്തതികളെ, അതിൻ്റെ അർത്ഥം പിശാചിൻ്റെ സന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ. ദുഷ്ടരെന്ന് പറയുമ്പോൾ നിങ്ങൾ പൈശാചികമായ സ്വാധീനത്തിലായിരിക്കുമ്പോൾ,
നല്ലത് സംസാരിക്കാൻ എങ്ങനെ കഴിയും? ഒരിക്കലും കഴിയില്ല. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായ് സംസാരിക്കുന്നത്. അടുത്തത്, നല്ല മനുഷ്യൻ, 35-ാം വാക്യം, നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ദുഷ്ടമനുഷ്യൻ തൻ്റെ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ദുഷ്ടർക്കൊരിക്കലും നല്ലത് പറയാൻ കഴിയില്ല, നല്ലവർക്കൊരിക്കലും ദുഷ്ടതയും പറയാൻ കഴിയില്ല. രണ്ട് രണ്ടാണ്. ചിന്തകളിൽ വളരെ മാറ്റങ്ങളുണ്ടാകും. ഒരു വ്യക്തി രക്ഷിക്കപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ ചിന്തകളിലാണ് ആദ്യം മാറ്റങ്ങൾ വരുന്നത്. ചിന്തകൾ ഒരു പൂമുട്ട് പോലെയാണ്. പൂക്കളെന്ന് പറയുന്നത് ആ പൂമുട്ട് വിരിയുന്ന വാക്കുകളാണ്. പൂമുട്ട് വിരിഞ്ഞാലേ പൂവാകും. ഇതുപോലെ ചിന്തകൾ വിരിയുന്നതാണ് വാക്കുകൾ. എന്നാൽ ആ ചിന്തകൾ വിരിഞ്ഞ് അതിൽ നിന്നുണ്ടാകുന്നതാണ് പ്രവൃത്തികൾ. അപ്പോൾ ചിന്തകൾക്ക് വലിയ സ്ഥാനമുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഒരു കള്ളൻ മോഷ്ടിക്കുകയല്ല, അവൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. വളരെ പ്ലാനിങ്ങാണ്. പണ്ട് ഒരാൾ പെണ്ണ് കാണാൻ പോയപ്പോൾ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത്, പഴയ കാലത്ത് ബ്രോക്കർമാരാണ് ചെറുക്കനെ കൊണ്ടുപോകുന്നത് പെണ്ണിൻ്റെ വീട്ടിൽ. ഈ ബ്രോക്കർമാരെന്ത് ചെയ്യും? അവർ ചെറുക്കനെ കുറിച്ച് പുകഴ്ത്തിയെ പറയും. അപ്പോൾ ചെറുക്കനിങ്ങനെ സ്വർണമാല ഇട്ടിട്ട് ഈ ഷർട്ടിൻ്റെ രണ്ട് ബട്ടൺസ് തുറന്നിട്ടേക്കും പെണ്ണ് കാണാൻ പോകുമ്പോൾ, കാരണം എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയ. അങ്ങനെ പുള്ളി ഇങ്ങനെ ഇരിക്കുമ്പോൾ ബ്രോക്കർ പറഞ്ഞു, ചെറുക്കന് സ്വർണത്തിൻ്റെയൊക്കെ പരിപാടിയാ, തൃശ്ശൂര് രണ്ട് കട തുറക്കാൻ പോവുകയാണ്, എറണാകുളത്ത് ഒരു കട കഴിഞ്ഞ ദിവസം തുറന്നു. പെണ്ണിൻ്റെ വീട്ടുകാർ ഞെട്ടിപ്പോയി. ആഹാ, അത് ശരി. എന്താ, പിന്നെയാണ് അറിഞ്ഞത് ഈ ചെറുക്കൻ കള്ളനായിരുന്നു. തൃശ്ശൂര് രണ്ട് കട തുറക്കാൻ പോകുന്നു, രാത്രിയാണ് ഇത് തുറക്കുന്നത്, പകലല്ല. എറണാകുളത്ത് ഒരു കട തുറന്നതിൻ്റെ ഇടി കിട്ടിയതിൻ്റെ പാട് മുതുകത്തുണ്ട്. അപ്പോൾ ഈ ഇതാണ് ലോകം പറയുന്നത്. നമ്മൾ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ അപകടത്തിൽ വരുന്നൊരു കാലത്താണ് നമ്മൾ. അപ്പോൾ ഹൃദയം മുഴുവനും, ഒരു കള്ളൻ്റെ ഹൃദയം മുഴുവനും എവിടെ ഒരു കട തുറക്കാം, എവിടെ ഒരു വീട് തുരന്ന് കയറാം, എത്ര നാളത്തെ ചിന്തയാണ്, എത്ര നാളത്തെ ചിന്തകളാണ് അവർ ആസൂത്രിതമായ പദ്ധതികളിടുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയ രംഗത്ത് ഉന്നതങ്ങളിലുണ്ടായിരുന്ന പലരെയും കൊന്ന നാടാണ് നമ്മുടെ ഈ രാജ്യം. എത്ര നാളത്തെ പ്ലാനിങ്ങും കാത്തിരിപ്പുമാണ്. അമേരിക്കയിൽ വലിയ വലിയ കെട്ടിടങ്ങളെ തകർക്കാൻ വീടുകൾക്കകത്തിരുന്ന് അവർ വീഡിയോ ഗെയിം കളിച്ച് വിമാനമിടിച്ച് കയറ്റിയ ചരിത്രം അവരുടെ ചിന്തകളിൽ ആദ്യം വന്നു. അവരത് പ്ലാനിങ്ങാക്കി വലിയ വലിയ പദ്ധതിയിട്ട് അവരെ ട്രേഡ് സെൻറ്ററുകളൊക്കെ തകർത്തത് നമുക്കറിയാം. ചിന്തകളിലാണെല്ലാം. ഒരു കൊലപാതകം ആസൂത്രിതമാകുന്നത് ചിന്തകളിലാണ്. ആദ്യം ഒരു വൈരാഗ്യം, പിന്നെ ആ വൈരാഗ്യം, ആ പക മൂത്ത് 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 അത് പ്ലാനിങ്ങായി പെട്ടെന്ന് ആർക്കും ആരെയും കൊല്ലാൻ പറ്റില്ല. പെട്ടെന്ന് ആർക്കും ഒരാൾക്ക് നല്ല പ്രവൃത്തിയും ചെയ്യാൻ പറ്റില്ല. ഒരു നല്ല കാര്യം ചെയ്യാനും നാളുകളുള്ള ചിന്തകളാണ്. അതുകൊണ്ട് ദൈവം യോശുവയോട് പറഞ്ഞു, യോശുവ 1:8, രാപ്പകൽ ധ്യാനിക്കുന്നതിനെക്കുറിച്ച്, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ള നിൻ്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതിലെഴുതിയിരിക്കുന്നത് പോലെ രാവും പകലും അത് ധ്യാനിക്കണം. നിൻ്റെ കൈകളുടെ പ്രവൃത്തിയെല്ലാം സാധ്യമാണ്. നിൻ്റെ ജീവകാലത്ത് ആരും നിൻ്റെ നേരെ നിൽക്കില്ല. രാപ്പകൽ ഇത് ധ്യാനിച്ചുകൊണ്ട് നടക്കുന്ന, അതായത് ന്യായപ്രമാണ പുസ്തകത്തിലുള്ളതെല്ലാം ജയമാണ്.
പോകുന്നിടത്തെല്ലാം ജയമാണ്. ജയം ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരുവനും ഒരിക്കലും തോറ്റു പോകാൻ കഴിയില്ല. അപ്പോൾ ബൈബിൾ എന്തെന്നാ ചിന്തിക്കുന്നത്? മുഴുവനും ജയമാണ്. ന്യായപ്രമാണ പുസ്തകത്തിലുള്ള നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അബ്രഹാം ഇറങ്ങിത്തിരിച്ചു, ജയാളിയായി. ഇസഹാക്ക് ആണ്ടിൽ വിതച്ചു, 100 മേനി വിളവ്, ജയാളിയായി. യാക്കോബിനെ എല്ലാവരും കളിപ്പിച്ചു, ഒടുവിലവൻ ജയാളിയായി. ജോസഫിനെ സഹോദരന്മാർ പോലും തകർത്തു, ഏറ്റൊടുവിൽ ജയാളിയായി. ജയത്തിൻ്റെ പുസ്തകമാണ് ബൈബിൾ. അത് രാപ്പകൽ ധ്യാനിക്കുന്നവരെല്ലാം ജയാളിയാകും. മോശയെക്കുറിച്ച് വായിച്ചാലോ, എല്ലാം തീർന്നെന്ന് പറയുന്ന മോശ 80 to 120 വരെ വലിയ ജയാളിയായി, മഹാനായി മാറി. അപ്പോൾ ജയത്തിൻ്റെ പുസ്തകം, അത് നമ്മൾ രാവും പകലും ധ്യാനിക്കണം. ബൈബിൾ എപ്പോഴും ഒരു പരാജയത്തിൻ്റെ പുസ്തകമല്ല, ജയത്തിൻ്റെ പുസ്തകമാണ്. രാപ്പകലത് ധ്യാനിച്ചോ, തൊടുന്നതെല്ലാം സക്സസ് ആവും. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കില്ല. ജയം മാത്രമേ ഉള്ളൂ നമുക്ക്. രാപ്പകൽ ദൈവവചനത്തിൽ ഉറ്റിരിക്കുന്ന ഒരു ദൈവ പൈതലിന് പരാജയത്തെ പരാജയപ്പെടുത്താൻ കഴിയും. ഇവിടെ ചില വാക്യങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് പറയാം. സദൃശവാക്യങ്ങൾ 23:7. എന്താണോ നാം ചിന്തിക്കുന്നത് അതാണ് നമ്മൾ. അതിനൊരു വാക്യമാണ്, അവൻ തൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് പോലെ ആകുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ തൻ്റെ ഹൃദയത്തിൽ കണക്ക് കൂട്ടുന്നു. അപ്പം മനസ്സിനകത്ത് വലിയ കണക്കൂട്ടലില്ല, ചിന്തയാണ്. പഠിക്കുന്ന കുട്ടികൾ പോലും ആ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ ഇനി അടുത്ത പഠനത്തിന് വേണ്ടി കണക്ക് കൂട്ടും. ഇന്നത് ഇത്ര വർഷം പഠിച്ചു കഴിയുമ്പോൾ ഇത്ര വയസ്സാവും, അത് കഴിഞ്ഞിട്ട് ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം. കണക്കൂട്ടൽ, ഒരു കണക്കൂട്ടലാണ് ആ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നത്. ഒരു ബിസിനസ്സുകാരൻ ബിസിനസ്സുകാരനാകുന്നത് അവൻ്റെ കണക്കൂട്ടൽ, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഇന്നതുപോലെയാകാം. കണക്കുകൂട്ടലുകൾ, ഒരുവൻ തൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് പോലെയാകുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ കണക്കുകൾ കൂട്ടുക. എബ്രായ ലേഖനം 11:11 നമുക്കത് കാണാം. മോശ കണക്ക് കൂട്ടി, എന്താണ്? മിസ്രീമിലെ നിക്ഷേപത്തേക്കാണ്, ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കുന്ന പദവിയേക്കാൾ, അതായത് രാജാവെന്ന പദവിയേക്കാൾ, ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്ന് മോശ എണ്ണി, കണക്ക് കൂട്ടി. കണക്ക് കൂട്ടണം. യേശുവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരാൾ കണക്ക് കൂട്ടണം. കണക്ക് കൂട്ടിയവരാണ് എല്ലാം വിട്ട്, കർത്താവെ എല്ലാം വിട്ട് ഞങ്ങൾ നിന്നെ അനുഗമിച്ചിരിക്കുന്നു, പടകും വലയും വള്ളവും എല്ലാം വിട്ട്. യാക്കോബ്, യോഹന്നാൻ അപ്പനോടുകൂടി എല്ലാം ഉപേക്ഷിച്ച്, അപ്പനെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പുറകെ ഇറങ്ങിയപ്പോൾ അവർക്കൊന്നും ഇതൊന്നും നഷ്ടപ്പെട്ടില്ല. ഞങ്ങളെല്ലാം വിട്ട് നിന്നെ അനുഗമിച്ചു എന്ന് പറഞ്ഞ പത്രോസും യാക്കോബ് യോഹന്നാനൊക്കെ, പിന്നെ പൗലോസ് തന്നെ പറയുന്നു, പത്രോസും മറ്റുള്ളവരും ചെയ്യുന്ന പോലെ ഭാര്യയുടെ കൂടെ സഞ്ചരിക്കാൻ ഞങ്ങൾക്കും അവകാശമില്ല. അതിൻ്റെ അർത്ഥം എല്ലാം വിട്ടിട്ട് ഭാര്യ വിട്ടോ, പിള്ളേരെ വിട്ടോ? ഭാര്യ മാത്രമാണോ, പിള്ളേർ? ഭാര്യയും വിട്ടില്ല, പിള്ളേരെയും വിട്ടില്ല. അതായത് കണക്ക് കൂട്ടി, ഈ കർത്താവിന് വേണ്ടി ഇറങ്ങിയാൽ ഞങ്ങൾക്കൊരു കുറവും ഉണ്ടാകില്ലെന്ന് ഒരു ഉറപ്പ് കിട്ടിയപ്പോഴാണ് ഇവർ വള്ളവും വലയും എല്ലാം എറിയാൻ കഴിഞ്ഞത്. അവർക്ക് മനസ്സിലായി അതിനേക്കാൾ നേട്ടം യേശുവിൻ്റെ കൂടെയാണ്. കണക്ക് കൂട്ടാത്ത ഒരാൾക്കും ജയാളിയാകാൻ കഴിയില്ല. ഒരുവൻ ഗോപുരം പണിയാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർക്കാൻ വകയുണ്ടോ എന്ന് കണക്ക് കൂട്ടി നോക്കുന്നില്ലയോ എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ കണക്ക് കൂട്ടുക. വലിയ ഒരു ഹൃദയത്തിലെടുക്കുന്ന തീരുമാനത്തിലിറങ്ങുന്നവർ അവർ പിന്മാറില്ല. വെറുതെ ഒരു കണക്കും കൂട്ടാതെ ചാടി വരുന്നവരാണ് പിന്നെ അവർ ദൈവത്തിന് വേണ്ടി നിൽക്കാത്തത്. കണക്ക് കൂട്ടുക.
ബൈബിൾ വായിക്കുമ്പോൾ ഇതൊരു ലാഭക്കച്ചവടമാണെന്ന് മനസ്സിലാവും. എൻ്റെ നാമനിമിത്തം അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു എല്ലാം നഷ്ടപ്പെട്ടാലും ഈ ഭൂമിയിൽ 100 മടങ്ങും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവന് ലഭിക്കാത്തവർ ആരുമില്ല. കണക്കൂട്ടുന്നവർ പരാജയപ്പെടില്ല. വലിയ കണക്കുകളെ കൂട്ടുക, ജയാളികളായി മാറാൻ നമുക്ക് കഴിയും. കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം, കർത്താവിൻ്റെ അമിത ബലത്തിൽ നമുക്ക് ആശ്രയിക്കാൻ കഴിയും. കണക്ക് കൂട്ടുക, ഞാൻ എല്ലാം വിട്ടിറങ്ങിയാൽ, ഞാൻ കർത്താവിന് വേണ്ടി ഇറങ്ങിയാൽ ഞാനൊരു പരാജയമാണോ? അല്ല. അബ്രഹാം ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും സ്വന്തം ഭവനത്തെയും വിട്ട് ദൈവത്തിൻ്റെ പുറകെ ഇറങ്ങിയിട്ട് അവൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ആയില്ലേ? നാം കണക്ക് കൂട്ടി ഇറങ്ങിയത് ആരുടെ കൂടെയാണ്? എല്ലായിടത്തും എല്ലാം ചെയ്യാൻ കഴിവുള്ള, നമുക്ക് വേണ്ടി എന്തും തരാൻ മതിയായ ഒരു ദൈവത്തിന് വേണ്ടി ഇറങ്ങുന്നവർ എന്തിനാ പേടിക്കുന്നത്? യേശു പറഞ്ഞു, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടില്ല, ഉപേക്ഷിക്കില്ല. അങ്ങനെ ഉറപ്പ് തന്ന ഒരു കർത്താവിൻ്റെ കൂടെയാണ് നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. മനസ്സിൽ ഒരുവൻ തൻ്റെ ഹൃദയത്തിൽ കണക്ക് കൂട്ടുന്നത് പോലെയാണ്, അത് നടക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ചിന്തകളെ കൊണ്ട് നിറക്കുക. ഇന്നു മുതൽ വചനം, ബൈബിളിലെ ഓരോ ചരിത്രം വായിച്ചിട്ട് ബൈബിളിലെ അത്ഭുതങ്ങളെയെല്ലാം അടിവരയിടുക, എന്നിട്ട് അതിനെല്ലാം ധ്യാനിക്കുക, അത് വീണ്ടും വീണ്ടും ചിന്തിക്കുക, ബൈബിളിലെ ജയങ്ങളെല്ലാം ചിന്തിക്കുക, പരാജയം ചിന്തിക്കുക. ശിംശോൻ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? ശലമോൻ ഒടുവിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? അപ്പം നമുക്ക് മനസ്സിലാകും എങ്ങനെ വിജയിക്കാം, എങ്ങനെ പരാജയപ്പെടാം. ഇത് മുഴുവൻ ബൈബിളിൽ കിടപ്പുണ്ട്. പരാജയപ്പെടാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ട, ഉപസിക്കേണ്ട ആവശ്യമില്ല. ജയത്തിന് വേണ്ടി എന്തിനാണ് നമ്മൾ ഉപസിക്കുന്നത്? ബൈബിളുമായിട്ടിരിക്കുന്നതാണ്. ഈ ജയം കണ്ടുപിടിക്കാൻ സമയം വേണം. അതിന് കർത്താവിൻ്റെ കൂടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾ വിട്ടുപോകും. അതിൻ്റെ പേരാണ് ഫാസ്റ്റ്. ഫാസ്റ്റിംഗ് എന്നും പറഞ്ഞുകൊണ്ട് വെറുതെ തെക്ക് വടക്ക് പെരക്കുവിറ്റ് നടക്കുന്നതല്ല ഫാസ്റ്റിംഗ്. ബൈബിളുമായിട്ടിരിക്കുന്നതാണ് ഫാസ്റ്റിംഗ്. ന്യായപ്രമാണ പുസ്തകത്തിൽ രാപ്പകൽ ധ്യാനിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം വെടിഞ്ഞിരിക്കും. അതിൻ്റെ പേരാണ് ഫാസ്റ്റ്. അത് നമുക്ക് അനുഗ്രഹമാണ്. കർത്താവ് കൃപ തരും. പ്രാർത്ഥിക്കുക, യേശുവേ ഇന്നത്തെ ഈ വചനം ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇത് കേൾക്കുന്ന പലരുടെയും ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ധൈര്യം, മറികടക്കാനുള്ള വിശ്വാസം, മറികടക്കാനുള്ള അഭിഷേകം മക്കളുടെ മേൽ വരട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, ഒരു വലിയ മിറക്കൾ സംഭവിക്കട്ടെ. പരിശുദ്ധാത്മയുടെ ശക്തി കൊണ്ട് അവരെ നിറക്കണം. എല്ലാ മടുപ്പും എല്ലാ നിരാശയും ഈ കേൾക്കുന്ന പലരിൽ നിന്നും വിട്ടുമാറട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, എല്ലാ മുഴകളും ശരീരത്തിൻ്റെ പല ഭാഗത്ത് കയറിക്കൂടിയിരിക്കുന്ന ചില മുഴകൾ ഇപ്പോൾ അപ്രത്യക്ഷമാകട്ടെ. ഓർമ്മക്കുറവുകൾ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിലുള്ള സൗഖ്യം ഞാൻ കൽപ്പിക്കും. ഈ കുടുംബങ്ങളുടെ മേൽ വലിയ ജയമുണ്ടാകണം യേശുവിൻ നാമത്തിൽ. ആമേൻ. യേശു കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ മീഡിയയുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റാകാം. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യാം. ഏറിയ സാമ്പത്തിക ചെലവുകളുള്ള ഈ മീഡിയ പ്രവർത്തനം നിങ്ങളുടെ കൂടി കൈത്താങ്ങലുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഫലമുള്ളതാക്കി മാറ്റാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് കാണാം. ഗോഡ് ബ്ലെസ് യു.